തട്ടിപ്പ് മുഖ്യപ്രതി നിഷാദിന്റെ അടക്കം 37 കോടിയോളം രൂപയുടെ ആസ്തി ഈടി കണ്ടുകെട്ടി 25 ലക്ഷത്തിന്റെ ക്രിപ്റ്റോ കറൻസിയും കണ്ടുകെട്ടിയവയിലുണ്ട് തട്ടിയെടുത്ത 1200 കോടിയിൽ ഭൂരിഭാഗവും വിദേശത്തേക്ക് കടത്തി പ്രതികൾ തട്ടിപ്പുകാർ നടത്തിയത് ആഡംബര ജീവിതം മോറിസ്കോയിൻ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി മലപ്പുറം സ്വദേശി നിഷാദ് കളിയെടുക്കലിന്റെയും കൂട്ടാളികളുടെയും ആസ്തി ആദായ നികുതി വകുപ്പ് കണ്ടെത്തി 36 കോടി 72 ലക്ഷത്തിലധികം വസ്തുവകകളാണ് കണ്ടുകെട്ടിയതെന്ന് ഇഡി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു 25 ലക്ഷത്തിലധികം രൂപയുടെ ക്രിപ്റ്റോ കറൻസിയും കണ്ടുകെട്ടി ബിറ്റ്കോയിൻ അടക്കമുള്ള 7 ക്രിപ്റ്റോ കറൻസികളിലെ നിക്ഷേപം രൂപയിലേക്ക് മാറ്റിയാണ് ഇഡി സ്വത്തുവകകൾ കണ്ടുകെട്ടിയത് 1200 കോടി രൂപയുടെ മോറിസ്കോയിൻ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ മലപ്പുറം സ്വദേശിയായ കെ നിഷാദിനെതിരെ കേസ് നിലനിൽക്കുന്നുണ്ട് ഇയാൾ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയന്ന് ഒളിവിൽ കഴിയുകയാണ് മലപ്പുറം കണ്ണൂർ കൊച്ചി എന്നിവിടങ്ങളിൽ കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത പരാതികളിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന പ്രകാരമാണ് ഇഡി നടപടി 900 നിക്ഷേപകരിൽ നിന്നായി 1200 കോടി രൂപ സമാഹരിച്ചിട്ടുണ്ട് ബംഗളൂരു ആസ്ഥാനമാക്കിയുള്ള ലോംഗ്റിച്ച് ഗ്ലോബൽ ലോംഗ്റിച്ച് ടെക്നോളജി മോറിസ് ട്രേഡിംഗ് സൊല്യൂഷൻ എന്നീ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു തട്ടിപ്പ് പൗരപ്രമുഖരെ ഉൾപ്പെടുത്തി വിവിധ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചാണ് നിക്ഷേപകരെ ആകർഷിച്ചത് ഏറ്റവും കുറഞ്ഞ തുകയായ 15,000 രൂപ നിക്ഷേപിച്ചാൽ ദിവസം 270 രൂപ വീതം 300 ദിവസം ലാഭവിഹിതം ഉണ്ടാകുമെന്നാണ് വാഗ്ദാനം മറ്റൊരാളെ ചേർത്താൽ അതിന്റെ കമ്മീഷനും ലഭിക്കും നിക്ഷേപങ്ങൾ മോറിസ്കോയിൻ എന്ന ക്രിപ്റ്റോ കറൻസി ആക്കി മാറ്റി നിക്ഷേപകർക്ക് നൽകുമെന്നും 300 ദിവസം ലാഭവിഹിതം ലഭിച്ചു കഴിഞ്ഞാൽ മോറിസ്കോയിൻ വിൽക്കാമെന്നും പറഞ്ഞാണ് പണം സമാഹരിച്ചത് വൻതോതിൽ നിക്ഷേപം എത്തിയതോടെ പണവുമായി നടത്തിപ്പുകാർ മുങ്ങി സ്വരൂപിച്ച പണം റിയൽ എസ്റ്റേറ്റിലാണ് നിക്ഷേപിച്ചത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ആഡംബര ജീവിതം നയിക്കാനും ആഡംബര കാറുകൾ വാങ്ങിക്കൂട്ടാനും പണം വിനിയോഗിച്ചു അതേസമയം തട്ടിയെടുത്ത 1200 കോടിയുടെ നല്ലൊരു ഭാഗം വിദേശത്തേക്ക് കടത്തിയതായി സൂചനയുണ്ട് മോറിസ് ക്രിപ്റ്റോ കറൻസി ഇന്ത്യയിൽ വിനിമയം നടത്താൻ അനുമതി ഉടൻ ലഭിക്കുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് കേരളത്തിലെ മോറിസ് കോയിൻ തട്ടിപ്പുകളിലെ മുഖ്യപ്രതിയായ കളിയെടുക്കൽ നിഷാദും സംഘവും കൂടുതൽ പണം കീശയിലാക്കിയത് പൊതു സ്വീകാര്യതയുള്ളവർക്ക് ഒപ്പമുള്ള ചിത്രങ്ങൾ പ്രചരിപ്പിച്ചും സാധാരണക്കാരുടെ വിശ്വാസം നേടി കോവിഡ് കാലത്ത് തമിഴ്നാട്ടിലും കമ്പനി വ്യാപകമായി തട്ടിപ്പാണ് നടത്തിയത് അമേരിക്കൻ എക്സ്ചേഞ്ചിന്റെ പട്ടികയിൽ മോറിസ്കോയിനെ ചേർത്തുവെന്ന് അമേരിക്കയുടെ സാമ്പത്തിക രംഗത്തെ പ്രധാനി പറയുന്നത് പോലെ നാടകമുണ്ടാക്കി പ്രചരിപ്പിച്ച ശേഷമാണ് ഇന്ത്യയും ക്രിപ്റ്റോ കറൻസിക്ക് അംഗീകാരം നൽകുന്നു എന്ന വാചക കസർത്ത് നടത്തിയത് രാജ്യത്തെ കടകളിലെല്ലാം മോറിസ്കോയിൻ വിനിമയം നടത്താൻ ഉടൻ അനുമതിയാകുമെന്നായിരുന്നു പ്രചാരണം ഇങ്ങനെ തട്ടിയ കോടികളിൽ നല്ലൊരു ഭാഗം വിദേശത്തെത്തിച്ചു ഹവാല മാർഗമാണ് പണം കടത്തിയതെന്നാണ് സൂചന മോറിസ്കോയിന്റെ പേരിൽ 5 കോടി രൂപ വരെ നഷ്ടമായവർ കൂട്ടത്തിലുണ്ട് പരാതിയുമായി എത്തുന്നവരെ പോലീസ് ഗൗനിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്